morning, students. Okay, video le. Namle MAT-102 vector calculus differential equation transform le. First question the answer and the mark distribution aanu namala paranju vachathu. Inna namala thodarnulla 10 questions inde answer and the mark distribution parayam. Rendamatha question namku nokkam. Endana rendamatha question nokkam. Rendamatha question idayirunnu. Find the direction derivative of the function phi is equal to 3x square y minus y cube z square at minus 1, minus 2, minus 1 in the direction of negative z axis. That is the question. Now, the question to answer it. I need mark distribution now. Come. Now, we have to find the function phi in the direction 3x square y minus y cube z square. Now, del phi contributed. Del phi contributed. We will add the change. Then, we will add phi in the function x which partially differentiated. Then, the function dou by dou x of partially differentiating with respect to x. And then, partially differentiated. Now, we will add 6xy. And the garden than 3x square y differentiated 6xy. Y cube is square and differentiate table of 0. Upon 6xy, 6xy, I did a component at which. Then, phi in the function, y which differentiate here. And then, y which differentiate table, 3x square y in differentiate table, 3x square y cube is square and differentiate table, 2y square, 3y square is a square. Above 3x square minus 3y square is a square. That's the J over to the other. I session mean is set the which differentiate. Is it which partially differentiate 3x square y in a differentiate 0 y cube is square differentiate y cube into 2 is that is 2 y cube is such. Okay, I would check. I would have 6xy one no, j would have 3x square minus 3 y square is a square one no, k would have minus 2 y cube is set one no, above the good one. In the end down the chain of the E del phi minus 1 minus 2 minus 1 is the answer. That is the answer. E answer is x and y cube is a dimension. X is minus 1 and y cube minus 2 and z is minus 1 and substitute. And then substitute the answer is 2y minus 9j minus 16k. In the other side, direction derivative. Direction derivative. In the direction of negative z axis. Now, del phi dot vector A by modulus of vector A is either 12y minus 9j minus 16k dot minus k divided by root of 1. K modulus of root of 1. Now, then the dot product. Dot product is minus 16 into minus. Minus into minus plus of answer of 16. Now, first, question del phi no critique in the market. Del phi at minus 1, minus 2, minus 1, and the answer is work well. That's the derivative of the 16. Upon the answer, here number moon out of the question. Moon out of the question. Moon out of the question by the using Green's theorem, evaluate integral over C 2xy dx plus x square plus x into dy, where C is the unit circle in the positive direction. That's the third question. So, that's what we do. Green's theorem is line integral evaluation. But Green's theorem is line integral evaluation. We have the formula double integral over C dou g by dou x minus dou f by dou y. So g by dou x into dou f by dou y into t. We put a g and f identify. You put a dx node put a chair that can the f identica, y or dy or put a chair that can the g identica. Up about a f and dana, 2xy ana, g and dana, x square plus x. E x square plus x in a dou g by dou x and a partially differentiating with respect to x. Up on the 2x plus 1 meter. Dou f by dou f in a f in a number partially differentiating with respect to y. 2x. For 2x plus 1 minus 2x. 2x plus 1 minus 2x.
അപ്പോൾ ഈ ടു എക്സ് ടു എക്സ് ക്യാൻസൽ ആവും അപ്പോൾ മൂന്നാമത്തെ പ്രോബ്ലത്തിലെ ത്രീ സീറോ ബേസ് പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ നിന്നും എഫും ജിയും ഐഡന്റിഫൈ ചെയ്യുക. എഫ് എന്ന് പറയുന്നത് ഡി വൈയോട് ചേർന്ന് കിടക്കുന്നത്, എഫ് എന്ന് പറയുന്നത് എന്താണ്, എഫ് എന്ന് പറയുന്നത് ഡി എക്സിനോട് ചേർന്ന് കിടക്കും, ഡി എക്സിനോട് ചേർന്ന് കിടക്കുന്നത് എഫ് ആണ്. അതുപോലെ ജി എന്ന് പറയുന്നത് ഡി വൈയോട് ചേർന്ന് കിടക്കും. അപ്പൊ ഇവിടെ എഫ് എന്ന് പറയുന്നത് ടു എക്സ് വൈ ആണ്, ജി എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ആണ്. അപ്പോൾ ഡോ എക്സ് ബൈ ഡോ വൈ നമുക്ക് ടു എക്സ് കിട്ടും, ഡോ ജി ബൈ ഡോ എക്സ് നമുക്ക് എന്ത് കിട്ടും, ടു എക്സ് പ്ലസ് വൺ കിട്ടും. അത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ വൺ കിട്ടും. അപ്പൊ അവര് മാർക്ക്. ഇനി അടുത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ലൈൻ ഇന്റഗ്രൽ ഉപയോഗിച്ച് പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്യാൻ. പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ ഡബിൾ ഇന്റഗ്രൽ ഓവർ, ഡബിൾ ഇന്റഗ്രൽ ഓവർ സി ഡോ ജി ബൈ ഡോ എക്സ് മൈനസ് ഡോ എഫ് ബൈ ഡോ വൈ ടു ഡി എൻ ആണ്. അപ്പോൾ ഈ വൺ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും, ഡബിൾ ഇന്റഗ്രൽ വൺ ഡി എൻ. ഇനി ഇത് ഇന്റഗ്രേറ്റ് ചെയ്യണം, ഇതൊരു യൂണിറ്റ് സർക്കിൾ ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ പോളാർ സർക്കിളിലോട്ട് നമ്മൾ കൺവെർട്ട് ചെയ്യുന്നു. പോളാർ സർക്കിളിലോട്ട് കൺവെർട്ട് ചെയ്യുമ്പോൾ ഡി എക്ക് പകരം നമ്മൾ എന്ത് എടുക്കണം, ആർ ഡി ആർ ഡി തീറ്റ. ഡി എക്ക് പകരം നമ്മൾ എടുക്കേണ്ടത് എന്താണ്, ആർ ഡി ആർ ഡി തീറ്റ. ഇവിടെ യൂണിറ്റ് സർക്കിൾ ആയതുകൊണ്ട് ആറിന്റെ ലിമിറ്റ് എന്താണ്, സീറോ ടു വൺ. യൂണിറ്റ് സർക്കിൾ ആയതുകൊണ്ട് ലോവർ ലിമിറ്റ് സീറോയും അപ്പർ ലിമിറ്റ് വൺ. അതുപോലെ തീറ്റയുടെ ലോവർ ലിമിറ്റ് എന്താണ്, സീറോയും അപ്പർ ലിമിറ്റ് ടു പൈ. ഇനി നമ്മൾ ഇത് ഇന്റഗ്രേറ്റ് ചെയ്യാം. ആദ്യം ഇതിനെ ആർ വെച്ച് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ആർ സ്ക്വയർ ബൈ ടു സീറോ ടു വൺ നമ്മൾ ലിമിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ വൺ ബൈ ടു സീറോ ടു ബൈ വൺ ഡി തീറ്റ. വീണ്ടും തീറ്റ വെച്ച് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ തീറ്റ സീറോ ടു പൈ, ഇപ്പൊ വൺ ബൈ ടു ഇൻറ്റു ടു പൈ ആർ സ്ക്വയർ പൈ. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് എത്ര കിട്ടി, പൈ എന്ന് കിട്ടി. അപ്പോ ഈ സ്റ്റെപ്സുകളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും, മൂന്ന് മാർക്ക്. ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ ഏതാന്ന് നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ, ഡിട്ടർമിൻ വെതർ ദ വെക്ടർ ഫീൽഡ് എഫ് എക്സ് വൈ ഇസഡ് ഈസ് ഈക്വൽ ടു വൈ പ്ലസ് ഇസഡ് ഇൻറ്റു വൈ മൈനസ് എക്സ് ഇസഡ് ക്യൂബ് ഇൻറ്റു ജെ പ്ലസ് എക്സ് സ്ക്വയർ സൈൻ വൈ ഇൻറ്റു കെ ഈസ് ഫ്രീ ഓഫ് സോഴ്സസ് ആൻഡ് സിഗ്. ഇതായിരുന്നു നാലാമത്തെ ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസർ നമുക്ക് നോക്കാം, എങ്ങനെയാണ് ആൻസർ കിട്ടുന്നത് നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യനിലെ ഇത് നമുക്ക് ഫസ്റ്റ് മോഡിൽ കാൽക്കുലസ് ഓഫ് വെക്ടർ ഫംഗ്ഷനിലെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമുക്ക് ഡെൽ എഫ് കണ്ടുപിടിക്കുക, ഡെൽ ഡോട്ട് എഫ് കണ്ടുപിടിക്കുക. ഡെൽ ഡോട്ട് എഫ് കണ്ടുപിടിക്കുമ്പോൾ സീറോ എന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് രണ്ട് മാർക്ക് കിട്ടും. ഡെൽ ഡോട്ട് എഫ് സീറോ ആണെങ്കിൽ നമ്മൾ എന്ത് പറയും, എഫ് ഈസ് ഫ്രീ ഓഫ് സോഴ്സസ് ആൻഡ് സി. അപ്പൊ എഫ് ഈസ് ഫ്രീ ഓഫ് സോഴ്സസ് ആൻഡ് സി നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മാർക്ക് കിട്ടും. അപ്പൊ ഡെൽ ഡോട്ട് എഫ് കാണുന്നതിന് ഡൈ എഫ് സീറോ എന്ന് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാർക്ക് കിട്ടും, എഫ് ഈസ് ഫ്രീ ഓഫ് സോഴ്സ് ആൻഡ് സി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടും. അപ്പൊ മൊത്തം എത്ര മാർക്ക് കിട്ടി, എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒക്കെ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് എന്താണ്, സോൾവ് ദ ഇനിഷ്യൽ വാല്യൂ പ്രോബ്ലം. മൂന്നാമത്തെ മോഡലിലെ ക്വസ്റ്റ്യൻ ആണ്, സോൾവ് ദ ഇനിഷ്യൽ വാല്യൂ പ്രോബ്ലം. വൈ ഡബിൾ ഡാഷ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു സീറോ. വൈ സീറോ ഈസ് ഈക്വൽ ടു ത്രീ. വൈ ഡാഷ് സീറോ ഈസ് ഈക്വൽ ടു വൺ. അപ്പോൾ മൂന്നാമത്തെ മോഡലിലെ മോഡലിലെ ഡിഫറൻഷ്യേഷനിലെ പ്രോബ്ലം ആണ് ഇനിഷ്യൽ വാല്യൂ പ്രോബ്ലം ആണ്. ഇവിടെ നമ്മൾക്ക് എന്താണ് ചെയ്യണം നോക്കാം. ഇവിടെ ആദ്യം തന്നെ നമ്മൾ ഓപ്ഷണറി ഇക്വേഷൻ കണ്ടുപിടിക്കുക. ഓപ്ഷണറി ഇക്വേഷൻ കണ്ടുപിടിക്കാനായിട്ട് വൈ ഡബിൾ ഡാഷ് പ്ലസ് വൈ ഈസിക്വൽ ടു സീറോ. വൈ ഡബിൾ ഡാഷ് പ്ലസ് വൈ ഈസിക്വൽ ടു സീറോ ആകുമ്പോൾ ഓപ്ഷണൽ ഇക്വേഷൻ വിൽ ബി എം സ്ക്വയർ പ്ലസ് വൺ ഈസിക്വൽ സീറോ. എം സ്ക്വയർ പ്ലസ് വൺ ഈക്വൽ സീറോ. എം സ്ക്വയർ പ്ലസ് വൺ ഈക്വൽ സീറോ ആകുമ്പോൾ എമ്മിന്റെ വാല്യൂ എന്തായിരിക്കും, എം സ്ക്വയർ ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ എം സ്ക്വയർ ഈസ് ഈക്വൽ ടു മൈനസ് വൺ വരും. അപ്പൊ എഫ് ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ഐ വരും. അപ്പൊ റൂട്ട്സ് ആർ ഇൻ ദ ഫോം ഓഫ് ആൽഫ പ്ലസ് ഓർ മൈനസ് ഐ ബീറ്റ. ആൽഫ പ്ലസ് ഓർ മൈനസ് ഐ ബീറ്റ കോംപ്ലക്സ് ഫോമിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കോംപ്ലക്സ് ഫോമിൽ വന്നാൽ നമ്മൾ കേസ് ത്രീ അപ്ലൈ ചെയ്യണം. കേസ് ത്രീ പറയുന്നത് എന്താണ്, വൈ ഈസ് ഈക്വൽ ടു ഇ റൈസ് ടു ആൽഫ എക്സ്. ഇവിടെ ആൽഫ എന്ന് പറയുന്നത് എന്താണ്, സീറോ ആണ്. സീറോ പ്ലസ് ഓർ മൈനസ് ആൽഫ സീറോ ആണ്. ബീറ്റയുടെ വാല്യൂ എത്രയാണ്, ബീറ്റയുടെ വാല്യൂ വൺ ആണ്. അപ്പൊ നമ്മുടെ സി വൺ കോസ് എക്സ് പ്ലസ് സി ടു സൈൻ എക്സ്. സി വൺ കോസ് എക്സ് പ്ലസ് സി ടു സൈൻ എക്സ്. അപ്പൊ നമ്മൾ ആദ്യം ആക്ച്വൽ ഇക്വേഷൻ കണ്ടുപിടിക്കുന്നു. ആക്ച്വൽ ഇക്വേഷൻ എം സ്ക്വയർ പ്ലസ് വൺ ഈക്വൽ സീറോ. അത് സോൾവ് ചെയ്യുമ്പോൾ എമ്മിന്റെ റൂട്ട്സ് കോംപ്ലക്സ് റൂട്ട്സ് ആയിട്ട് കിട്ടുന്നു. സീറോ പ്ലസ് ഓർ മൈനസ് ഐ. ആൽഫ എന്നുള്ളത് സീറോ ആണ്, ബീറ്റ എന്നുള്ളത് വൺ ആണ്. നമ്മൾ കേസ് ത്രീ അപ്ലൈ ചെയ്യുന്നു. കേസ് ത്രീ എന്താ പറയുന്നത്, ഇ റൈസ് ടു ആൽഫ എക്സ്. സി വൺ കോസ് ബീറ്റ എക്സ് പ്ലസ് സി ടു സൈൻ ബീറ്റ എക്സ്. ആൽഫയ്ക്കും ബീറ്റയ്ക്കും ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു.
and I substitute chain for the answer and then y equal to c1 cos x plus c2 sin x. This is the value of the value of the value of the value of the value y dash 0 is equal to 1. Then the initial condition is under y 0 is equal to 3 y dash 0 is equal to 1. This is the end of the number of beer which is number the country. So y 0 is the value of y 0 is equal to 3. In the value, each equation layer, number x in the sand of the gram, x in the sand 0 of the 0 of the number plus c 1 to the number. Then down the path is 0. About c 1 divided by 3, c 1 divided by 3. In y dash zero, then our differentiate. Differentiate of y dash is equal to c1 into minus sin x plus c2 into cos x. Then that substitute into the y dash zero. Y dash zero on a value 1. That is equal to c1 into 0 plus c2 into 1. Our number c2 into value 3 and term c2 is equal to. C1 divided by 3, C2 divided by 1. Now, we have to ask the question: What is the market? Add the video, the answer, and the mark distribution. All right.